നമസ്കാരം. സ്വർണക്കടത്ത് കേസിൽ ഇനി NIA ഊഴം. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെ പങ്ക് പോലും തള്ളാനാവില്ല എന്നാണ് കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചത്. സ്വപ്ന സുരേഷിന്റെ ജാമ്യാപേക്ഷയുടെ ഗതി ചൊവ്വാഴ്ച അറിയാം. പ്രതിപക്ഷ പ്രതിഷേധത്തിൽ കേരളം യുദ്ധക്കളം. രാജ്യശ്രദ്ധ തന്നെ നേടിയ സ്വർണക്കടത്ത് വിവാദത്തിന്റെ ഇന്നത്തെ സംഭവങ്ങൾ വിശദമായി പരിശോധിക്കുകയാണ് അടുത്ത അരമണിക്കൂറിൽ. സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. അതിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. 6 മാസത്തിനിടയിൽ 8 തവണ ഡിപ്ലോമാറ്റിക് ബാഗ് എത്തിയെന്നാണ് കസ്റ്റംസ് വ്യക്തമാക്കുന്നത്. ബാഗ് എടുക്കാൻ സ്വന്തം കാറിലാണ് സരിത്ത് വരാറുള്ളത്. കാറുമായി ആദ്യം പേരൂർക്കട ഭാഗത്തേക്ക് പോകുന്ന സരിത്ത് സ്വർണം കൈമാറിയ ശേഷമാണ് കോൺസുലേറ്റിലേക്ക് പോകുന്നതെന്നും കസ്റ്റംസ് കണ്ടെത്തിയിട്ടുണ്ട്. സലാം പി ഹൈദ്രോസ് വിവരങ്ങളുമായി ചേർന്നു. സലാം, 8 തവണ ഈ ഡിപ്ലോമാറ്റിക് ബാഗ് എത്തി, അതിൽ ഓരോ തവണയും ഉള്ള സരിത്തിന്റെ പങ്ക് എന്തൊക്കെയാണ്? ഈ ഘട്ടത്തിൽ കസ്റ്റംസ് പുറത്തുവിടുന്ന നിർണായക വിവരങ്ങൾ. ശാലിനെ, ഇത്തരത്തിൽ നയതന്ത്ര ബാഗേജിലൂടെ കടത്തുന്ന സ്വർണം ആർക്കാണ് ഈ സംഘം പുറത്ത് കൈമാറുന്നത്? ആരെല്ലാമാണ് ഇതിൻ്റെ ഗുണഭോക്തകൾ എന്ന തരത്തിലുള്ള സമാന്തര അന്വേഷണം ഇപ്പോൾ കസ്റ്റംസ് നടത്തി വരികയാണ്. ഇതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കസ്റ്റംസിന് ലഭിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഡിപ്ലോമാറ്റിക് ബാഗേജ് എത്തിയാൽ കോൺസുലേറ്റിൻ്റെ കാറിലാണ് സാധാരണ ഈ വസ്തുക്കൾ കൊണ്ടുപോകുന്നത്. പക്ഷേ സരിത്തിനെ ഈ ദൗത്യം ഏൽപ്പിക്കുന്ന സമയത്തെല്ലാം സരിത്ത് കോൺസുലേറ്റ് വാഹനങ്ങൾ ഉപയോഗിക്കാറില്ല, പകരം സ്വന്തം കാറിലാണ് എയർപോർട്ടിലെ കാർഗോ വിഭാഗത്തിലെത്തുക. ഇതിനുശേഷം ഈ ബാഗേജ് കാറിൽ കയറ്റിയ ശേഷം ആദ്യം പോകുന്നത് പേരൂർക്കട ഭാഗത്തേക്കാണെന്നുള്ള വിവരം കസ്റ്റംസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഈ പേരൂർക്കട ഭാഗത്ത് ഈ സ്വർണം കൈമാറിയ ശേഷം മറ്റ് വസ്തുക്കളുമായി കോൺസുലേറ്റിൽ പോവുകയാണ് സ്ഥലത്ത് ചെയ്യാറുള്ളതെന്നാണ് ഇപ്പോൾ കസ്റ്റംസിന് കിട്ടിയിരിക്കുന്ന വിവരം. ഈ ഒരു സാഹചര്യത്തിൽ നഗരത്തിലെ പേരൂർക്കട ഉൾപ്പെടെയുള്ള കൂടുതൽ ഭാഗങ്ങളിലെ CCTV ദൃശ്യങ്ങൾ വാങ്ങാനാണ് ഇപ്പോൾ കസ്റ്റംസ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ 10 വേബിലുകൾ കണ്ടെത്തിയിരുന്നു. ആ ദിവസങ്ങളിലെ വിഷ്വൽസാണ് നേരത്തെ പോലീസിനോട് ചോദിച്ചിരുന്നത്. ഇന്ന് രാവിലെ വരെ ലഭിച്ച വിവരപ്രകാരം ഇപ്പോൾ പേട്ട ഭാഗത്തുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് പോലീസ് ഇപ്പോൾ കസ്റ്റംസിനെ കൈമാറിയിരിക്കുന്നത്. ഇനി കൂടുതൽ ദൃശ്യങ്ങൾ കൈമാറാനാണ് ചോദിക്കാനാണ് ഇപ്പോൾ കസ്റ്റംസ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കൊച്ചിയിലെ കസ്റ്റംസ് പ്രിവൻറ്റീവ് ആസ്ഥാനത്ത് ഈ ഹരിരാജിനെയും സരിത്തിനെയും ഇപ്പോൾ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുകയാണ്. എയർപോർട്ടിലെ കാർഗോ ഏജൻസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഹരിരാജ്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുക, ഇപ്പോൾ ഇദ്ദേഹത്തെ സരിത്തിനെയും ഒരുമിച്ച് ചോദ്യം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ 30-ന് ഈ ബാഗേജ് കസ്റ്റംസ് പിടിച്ചു വച്ചിരുന്നു. അന്ന് ഇത് ചോദ്യം ചെയ്ത് ഹരിരാജ് കസ്റ്റംസിൻ്റെ കമ്മീഷണർ മുതൽ താഴെയുള്ള എല്ലാ ഓഫീസർമാർക്കും വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചിരുന്നു. ഈ മെസ്സേജിൽ അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നിങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്ന ഈ ബാഗേജ് നയന്ത്ര ബാഗേജാണ്, ഇത് എമർജൻസി ബാഗേജാണ്, അതായത് അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ബാഗേജാണ്, എത്രയും പെട്ടെന്ന് ഇത് വിട്ടുകൊടുക്കണം, ഇത് തടഞ്ഞു വയ്ക്കുന്നത് ശരിയായ നടപടിയല്ല, ഇത് നിയമപരമായ പ്രശ്നങ്ങൾ ഇടയാക്കും എന്ന തരത്തിലുള്ള വാട്സപ്പ് മെസ്സേജാണ് അദ്ദേഹം പ്രിവൻറ്റീവ് കമ്മീഷണർ മുതൽ താഴേക്കുള്ള എല്ലാ ഓഫീസർമാരും അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഈ കസ്റ്റംസ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അറ്റേഷൻ തന്നെ കസ്റ്റംസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. അതായത് താൻ കൊണ്ടുപോയി താൻ ഓർഡർ ചെയ്തത് ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ്, കശുവണ്ടി, ഈന്തപ്പഴം, നൂഡിൽസ് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് താൻ ഓർഡർ ചെയ്തത് എന്നാണ് അറ്റേഷൻ തന്നെ കസ്റ്റംസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ വിവരങ്ങളാണ് വേബിലും ഉള്ളത്. അങ്ങനെയെങ്കിൽ ഇത് എമർജൻസി ബാഗാണെന്ന വിവരം എങ്ങനെയാണ് ഹരിരാജന് മനസ്സിലായത്? എന്തടിസ്ഥാനത്തിലാണ് ഇത് എമർജൻസി ബാഗേജാണെന്ന് അദ്ദേഹം കസ്റ്റംസിനെ അറിയിച്ചത്? എന്തുകൊണ്ട് ഇത് വിട്ടു കൊടുക്കാൻ അദ്ദേഹം താല്പര്യം കാണിച്ചു? ഇത് നേരിൽ ചോദിച്ചറിയാനാണ് ഇപ്പോൾ ഹരിരാജനെ രാവിലെ വിളിച്ചു വരുത്തത്. ഇപ്പോൾ സരിത്തിനൊപ്പം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയാണ്. ഏതായാലും ഈ ചോദ്യം ചെയ്യലുകൂടി ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരം ലഭ്യമാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ശാലിനി. ശരി സലാം. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഇന്ന് നടന്നത് ഹൈക്കോടതിയിലാണ് കേസുമായി ബന്ധപ്പെട്ട്. അതിൽ തന്നെ കേന്ദ്ര സർക്കാർ നൽകിയ സത്യവാങ്മൂലമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെ പങ്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് കേന്ദ്രം ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. രാജ്യത്തേക്ക് സ്വർണ്ണക്കടത്ത് നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് സ്വപ്ന സുരേഷ് എന്നും കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചു. മറ്റ് സംഘങ്ങൾക്ക് വേണ്ടിയും ഇവർ കടത്ത് നടത്തിയിട്ടുണ്ട്. UAE കോൺസുലേറ്റിന്റെ അറിവില്ലാതെ സ്വർണം എത്തിയിരിക്കാനാണ് സാധ്യതയെന്നും കേന്ദ്രം പറയുന്നു. സത്യവാങ്മൂലത്തിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിട്ടുണ്ട്. ജോഷി കുര്യൻ വിവരങ്ങൾ നൽകും. ജോഷി, എന്തൊക്കെയാണ് ഈ സത്യവാങ്മൂലത്തിൽ? സ്വപ്ന, സരിത്ത്, സന്ദീപ് നായർ 3 പേരുടെ പങ്ക്, ഒപ്പം ഈ ചില ഉന്നത ഉദ്യോഗസ്ഥർ, അത് സംബന്ധിച്ച് എന്തൊക്കെയാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്? തീർച്ചയായും നാം ഇത്തരത്തിലുള്ളൊരു വിവരം കേന്ദ്ര സർക്കാർ നൽകും എന്ന് കരുതിയിരുന്നില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിവരങ്ങൾ ഇന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത്,
ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരുടെ കള്ളക്കടത്തിലെ പങ്ക് തള്ളിക്കളയാനാകില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വപ്ന സുരേഷിനെ ചോദ്യം ചെയ്താലേ ഇക്കാര്യം പൂർണ്ണമായി വ്യക്തമാകൂ. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത്. സൗഹൃദത്തിലുള്ള രണ്ട് രാഷ്ട്രങ്ങളുടെ ബന്ധത്തെ ഉലയ്ക്കുന്ന പ്രശ്നമാണ്. ഇതൊരു രാജ്യാന്തര സ്വർണ്ണക്കള്ളക്കടത്താണ്. അതിനെ നിസ്സാരമായി കാണാനാകില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിലെ സരിത്തിന്റെ ഇടപെടലുകളെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കാർഗോ വിട്ടുകിട്ടാനായി സരിത്ത് നേരിട്ടാണ് പണമടച്ചത്. സാധാരണഗതിയിൽ അത് കോൺസുലേറ്റിൽ നിന്ന് ഓൺലൈൻ മുഖാന്തരമാണ് പണമടക്കിയത്. പക്ഷേ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്തടച്ചാണ് സരിത്ത് ഈ കാർഗോ അവിടെ നിന്ന് കൊണ്ടുപോയിരുന്നത്. പണമടച്ചത് ചട്ടവിരുദ്ധമാണ് എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. പിന്നീടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്. സ്വപ്നയും സരിത്തും സന്ദീപും ചേർന്ന് കള്ളക്കടത്ത് നടത്തിയത് മറ്റ് കള്ളക്കടത്ത് ഗ്യാങ്ങുകൾക്ക് വേണ്ടിയാണ് എന്നാണ് പറയുന്നത്. മറ്റ് കള്ളക്കടത്ത് സംഘങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. നയതന്ത്ര ബാഗ് വഴി സ്വപ്ന മുമ്പും കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. ഇതിനാസ്പദമായ മൊഴി കിട്ടിയത് ഇന്നലെ ഇപ്പോൾ ഒളിവിൽ കഴിയുന്ന സന്ദീപിന്റെ ഭാര്യ സൗമ്യയിൽ നിന്നാണ്. സൗമ്യയെ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ മൂവരും ചേർന്ന് സമാനമായ രീതിയിൽ മുമ്പും വിമാനത്താവളത്തിലെ നയതന്ത്ര ബാഗ് വഴി കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് തങ്ങൾക്ക് മൊഴി കിട്ടിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരമൊരു കള്ളക്കടത്ത് തിരുവനന്തപുരത്ത് പിടികൂടി 2 മണിക്കൂറുകൾക്ക് ശേഷം സ്വപ്നയുടെ മൊബൈൽ ഫോൺ ഓഫായി. പിന്നീട് അവർ ഒളിവിൽ പോയി എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറ്റ് ഗ്യാങ്ങുകൾക്ക് വേണ്ടിയും സരിത്തും സ്വപ്നയും ചേർന്ന് കള്ളക്കടത്ത് നടത്തിയെന്ന് അവർ വീണ്ടും വ്യക്തമാക്കുന്നു. കേസിലെ മറ്റു ചില പ്രതികളെ കൂടി തങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കസ്റ്റംസ് ആണ് ഇവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. രാജ്യത്തേക്ക് സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് സ്വപ്ന സുരേഷ് എന്നും കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കള്ളക്കടത്തിൽ കൂടുതൽ ആളുകളുണ്ട്. ഇവരിൽ പലരും ഒളിവിലാണ്. ഏറ്റവും ഒടുവിലായി പറയുന്ന കാര്യമാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ടത്. അതായത്, UAE കോൺസുലേറ്റിലെ ചില പ്രധാനികളുടെ അറിവോടെയാവാം ഈ സ്വർണ്ണക്കടത്ത് നടത്തിയത് എന്നുള്ളതായിരുന്നു ഇതേവിടെ കസ്റ്റംസിൽ നിന്ന് ലഭിച്ചിരുന്ന വിവരം. പക്ഷെ കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ മറ്റൊരു വാദം കൂടി ഉയർത്തുന്നുണ്ട്. UAE കോൺസുലേറ്റിൻ്റെ അറിവില്ലാതെ സ്വർണം എത്തിയിരിക്കാനാണ് സാധ്യത എന്നുകൂടി അവർ പറയുന്നുണ്ട്. കാരണം ഈ രണ്ട് രാഷ്ട്രങ്ങളുടെ ബന്ധത്തെക്കൂടി ഉലയ്ക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടാവാം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വളരെ തന്ത്രപരമായൊരു നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നാണ് അനുമാനിക്കേണ്ടത്. എന്തായാലും രാജ്യാന്തര കള്ളക്കടത്ത് സംഘമാണ് സ്വപ്നയുടേതെന്നും സന്ദീപിൻ്റെതെന്നും സരിത്തിൻ്റെ ാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അവർ കള്ളക്കടത്ത് നടത്തുന്നത് മറ്റ് ഗ്യാങ്ങുകൾക്ക് വേണ്ടിയാണ്. മറ്റു പ്രതികളുണ്ട്, അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വപ്ന സുരേഷിന് യാതൊരു കാരണവശാലും മുൻകൂർ ജാമ്യം കൊടുക്കരുത്. മാത്രവുമല്ല, UAPA നിയമമാണ് ചുമത്തിയിരിക്കുന്നത്. UAPA ആക്ടിലെ 16, 17, 18 വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജാമ്യത്തിന് സ്വപ്ന സുരേഷിന് അർഹതയില്ല എന്ന് തന്നെയാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് കോടതിയിലേക്ക് എത്തുന്നത്. രണ്ട് പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ, ഒന്ന് കസ്റ്റംസിന്റെ അഭിഭാഷകന്റെ, മറ്റൊന്ന് സ്വപ്ന സുരേഷിന്റെ അഭിഭാഷകന്റെ. ഈ രണ്ട് പ്രതികരണങ്ങളും കണ്ട ശേഷം ഇക്കാര്യത്തിലെ നിയമവശങ്ങൾ വിശദീകരിക്കാനായി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാഗുടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. മുൻകൂർ ജാമ്യ ഹർജി നിലനിൽക്കുമോ എന്ന സംശയമുണ്ടെന്ന് അഡ്വക്കേറ്റ് കെ രാംകുമാർ. UAPA ചുമത്തിയത് കേസിന്റെ ഗൗരവം കൂട്ടുന്നുവെന്നും കസ്റ്റംസിനു വേണ്ടി ഹാജരായ കെ രാംകുമാർ പറഞ്ഞു. UAPA NIA തുടങ്ങിയത് ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ ജാമ്യഹർജി നിലനിൽക്കില്ലേ എന്നുള്ള കാര്യം തന്നെ സംശയമാണ്. കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒരുപോലെ രാജ്യത്തിൻ്റെ സുരക്ഷയും സാമ്പത്തികമായ ക്രമക്കേടുകളുമുള്ള ബന്ധപ്പെട്ടൊരു കേസാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഗൗരവം കൂടുതലായിട്ടും വർദ്ധിക്കുകയാണ്. വേണ്ടത്ര തെളിവുകൾ കസ്റ്റംസിന് കിട്ടിയിട്ടുണ്ട്. ഏതന്വേഷണവുമായും സഹകരിക്കാൻ സ്വപ്ന തയ്യാറാണെന്ന് സ്വപ്നയുടെ അഭിഭാഷകൻ രാജേഷ് കുമാർ. കോടതിയിൽ നിന്ന് രേഖകൾ കിട്ടിയിട്ടില്ല. രേഖകൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നും രാജേഷ് കുമാർ പറഞ്ഞു. NIA സമർപ്പിച്ച സ്റ്റേറ്റ്മെന്റുകളുടെ എല്ലാം കോപ്പികൾ എനിക്ക് തരണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസ് അതുകൊണ്ട് ഇന്ന് പരിഗണിച്ചില്ല. ഇന്ന് പരിഗണനയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ കാര്യം ബോധിപ്പിച്ചുകൊണ്ട് കേസ് ചൊവ്വാഴ്ചത്തേക്ക് പരിഗണിക്കാൻ വേണ്ടി ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. എൻ്റെ കക്ഷി എന്ത് രാജ്യദ്രോഹമാണ് ചെയ്തതെന്നൊക്കെ കാണണമെങ്കിൽ അത് വായിച്ചു നോക്കണമല്ലോ. അപ്പോൾ അത് വായിച്ചു വയ്ക്കുന്ന ശേഷം നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ചൊവ്വാഴ്ച കോടതിയെ ബോധിപ്പിക്കാം. അത് ഏത് കക്ഷിക്കും, ഇപ്പം എൻ്റെ കക്ഷിക്ക് തന്നെ ഏത് കക്ഷിക്കും കോടതിയിലെ കേസ് പരിഗണിക്കുന്നതും പണി സമയത്ത് കീഴടങ്ങാൻ നിയമ തടസ്സമൊന്നുമില്ല. ഈ കേസിൽ ഞാൻ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞത്, എനിക്ക് കോപ്പി കിട്ടിയാലേ ബാക്കി കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, സ്വാഗതം. നമുക്ക് ഈ കാര്യത്തിൽ വേണ്ടത് നിയമപരമായ ഒരു വ്യക്തതയാണ്. അതായത്, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കേസ്, ഈ കേസിൽ UAPA ചുമത്തിക്കഴിഞ്ഞു. ഇനി ഈ സ്വപ്ന സുരേഷിന് ജാമ്യം നൽകാനുള്ള അധികാരപരിധി ഹൈക്കോടതിക്കുണ്ടോ? അത്തരം കാര്യങ്ങളിലെ ഒരു സാങ്കേതികമായ പ്രശ്നങ്ങൾ കൊണ്ടാണോ ഇതിനൊരു സാവകാശം ചൊവ്വാഴ്ച വരെ കിട്ടിയിരിക്കുന്നത്? അതായത്, പിന്നെ സുപ്രീം കോടതി, അല്ല കേരള ഹൈക്കോടതി തന്നെ ഈ സെക്ഷൻ 24, 21, 4 NIA ആക്ടിന്റെ ആ പ്രൊവിഷനെ
ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻ ജഡ്ജ്മെന്റുകളുണ്ട്. ആ ജഡ്ജ്മെന്റ് പറഞ്ഞിരിക്കുന്നത് ഇത്തരം കേസുകളിൽ യു എ പി എ ചുമത്തി കഴിഞ്ഞാൽ എൻ ഐ എ ഏജൻസിയായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിയിൽ ഡയറക്ട് ജൂറിസ്ഡിക്ഷൻ ഇല്ല, നേരിട്ട് ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കാൻ പറ്റില്ല. സ്പെഷ്യൽ കോടതിയിലെ ഓർഡറുകളുടെ മേൽ അപ്പീൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഏത് പെറ്റീഷനാണ്, അത് ആന്റിസിപ്പേറ്ററി ബെയിൽ ആണെങ്കിലും ഏത് ബെയിൽ ആപ്ലിക്കേഷൻ ആണെങ്കിലും അത് സ്പെഷ്യൽ കോടതിയിൽ പോകാതെ ഹൈക്കോടതിക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റില്ല അത് എന്നതാണ് നിലവിലുള്ള റൂളിംഗ് എനിക്കുന്നത്. ആ റൂളിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ ബെയിൽ ആപ്ലിക്കേഷൻ ഇപ്പൊ തന്നെ തള്ളണം എന്നുള്ളത് തന്നെയാണ് സെൻട്രൽ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അതിന്റെ സാങ്കത്യം ഒന്ന് അങ്ങനെ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ ഹൈക്കോടതിക്ക് പരിഗണിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മറുപടി മുൻ ജഡ്ജ്മെന്റുകളിലൂടെ പറഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ടും സെക്ഷൻ 21A പ്രകാരം അപ്പീലിന് പ്രൊവിഷൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതുകൊണ്ടും ഇനി അത് ആ കോടതിയിലേക്ക് പോകുന്നതിന് മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ചൊവ്വാഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത് എൻ ഐ എ എടുത്തിരിക്കുന്ന കേസിന്റെ ഡീറ്റെയിൽസ് ഒന്നും അവിടെ പ്രൊഡ്യൂസ് ഫർണിഷ് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പൊ യു എ പി ചുമത്തിയിട്ടുണ്ട് എന്ന എൻ ഐ എ ഏറ്റെടുത്തിരിക്കുന്നു എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ സെൻട്രൽ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നു. ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ 23 പിന്നെ ചൊവ്വാഴ്ചത്തേക്ക് വീണ്ടും വാദം കേൾക്കാൻ വെച്ചിരിക്കുന്നു. അവിടെ യു എ പി എ ചുമത്തിയിട്ടുണ്ടെന്നും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഏറ്റെടുത്തു എന്ന് വരുന്നതോടുകൂടി ഇവിടെ അത് എന്റർടൈൻ ചെയ്യാനുള്ള സാധ്യതയില്ല, അങ്ങനെ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് സ്പെഷ്യൽ കോർട്ടിലേക്ക് പോകേണ്ടി വരും. അതായത് ചൊവ്വാഴ്ച ഈ ഹർജി ചൊവ്വാഴ്ച എത്തുമ്പോഴും ഒരുപക്ഷെ അത് ഹൈക്കോടതിയുടെ ഒരു തീരുമാനം അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല, അങ്ങനെ അല്ലേ? അതിനകത്ത് ആ സമയത്ത് ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷന്റെ പ്രോഗ്രസ് എന്താണെന്നും ഏതൊക്കെ ഇപ്പോ ഇന്നിപ്പോ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നാണ്, എൻഐയുടെ ക്രൈം ഇന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കോടതി മുമ്പിൽ എത്തിക്കാൻ ഇപ്പൊ സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെയുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് കോടതിയിൽ മാത്രമേ ഉള്ളൂ. എന്നാൽ അത് എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി പറയുന്നതിനുള്ള ഡാറ്റാസ് കോടതി മുമ്പിൽ ഇപ്പോ ഇല്ല. അത് കൊടുക്കുന്നതിന് വേണ്ടി ആയിരിക്കാം ഒരു പക്ഷേ ചൊവ്വാഴ്ച വെച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിക്കുന്നതിന് വേണ്ടിയാ, അതായത് ബെയിൽ കൊടുക്കണോ വേണ്ടോ എന്ന് പരിഗണിക്കുന്നതിന് അല്ല, എൻ ഐ എ അതിനകത്ത് പ്രോപ്പറായി ഇതെങ്ങനെ എടുത്തിട്ടുണ്ടോ, എൻ ഐ അതിന് എന്താണ് മൈൻഡ് അപ്ലൈ ചെയ്ത് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണോ എന്ന് മനസ്സിലാക്കുക. മൈൻഡ് അപ്ലൈ ചെയ്യാനൊന്നുമില്ല. ഇനിവേ ഇതൊരു ഒരു രാജ്യദ്രോഹത്തിന്റെ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ഇത് വരുമ്പോൾ അത് അവർ വളരെ കെയർഫുൾ ആയിട്ട് ഒരു രാജ്യം ചെയ്ത കുറ്റകൃത്യം ആ രാജ്യത്തെ ഏതോ ഉദ്യോഗസ്ഥന്മാരും ഇവിടെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരും കൂടെ കൂടിയ ഒരു നെക്സസ് ആണ്. അവര് ഈ ഡിപ്ലോമാറ്റിക് ചാനലിനെ ദുരുപയോഗം ചെയ്തിരിക്കുന്നു. അതൊരു രാജ്യദ്രോഹമാണ്. അപ്പൊ ആ രാജ്യദ്രോഹത്തിനെ അന്വേഷിക്കുന്ന ഒരു ഏജൻസി അവർ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആ പെറ്റീഷൻ ഹൈക്കോടതി വരും, പക്ഷെ അത് അപ്പലേറ്റ് ചെയ്തായിരിക്കും പറ്റുന്നതെന്ന് തന്നെയാണ്. ഈ പെറ്റീഷന് യാതൊരു സ്കോപ്പ് കൊണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു കാര്യം കൂടി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, ഇതിപ്പോൾ യു എ പി എ ചുമത്തിയിരിക്കുകയാണ്, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കേസ്. ഇപ്പോൾ കേന്ദ്രം നൽകിയ സത്യവാങ്മൂലത്തിൽ തന്നെ പറയുന്നത് ഇത് കോൺസുലിന്റെ അറിവോടെ ആയിരിക്കണമെന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. സ്വപ്നയ്ക്കും സന്ദീപ് നായർക്കും സരിത്തിനും തുല്യ പങ്കുള്ള ഒരു കേസ്, അതിനൊപ്പം ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ കാര്യം കൂടി അതിൽ പരാമർശിക്കപ്പെടുന്നുമുണ്ട്. നിലവിൽ ഇതിൽ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളും ഈ കേസിന്റെ മുന്നോട്ടുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യവും നോക്കി താങ്കൾക്ക് എന്താണ് വിലയിരുത്താനാകുക ഒരു നിയമ വിദഗ്ധൻ എന്ന രീതിയിൽ? അല്ല, ഇതിനകത്ത് നിലവിൽ ഇതൊരു ചെറിയ പ്രശ്നമല്ല. നമ്മൾ സാധാരണ കള്ളക്കടത്ത് നടക്കുന്ന കേസുകളുടെ കോമൺ അഫയർ ആണ് കസ്റ്റംസ് കുടുംബത്തിലുള്ളത്. പക്ഷേ ഡിപ്ലോമാറ്റിക് ചാനൽ ഉപയോഗപ്പെടുത്തുകയും ഒരു രാജ്യത്തിന്റെ ഉദ്യോഗസ്ഥന്മാരും അവിടുത്തെ കോൺസുലേറ്റ് മറിഞ്ഞിട്ട് തന്നെ ചെയ്തതാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ പോലും വരാവുന്ന ഒരു ഓഫൻസ് ആരും അറിയാതെ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെ സീരിയസ് മാറ്റർ ആണ്. ഒരു കാരണവശാലും അതിന്റെ എവിഡൻസസ് വേണം. എവിഡൻസസ് ഇൻവെസ്റ്റിഗേഷൻ അവർ കിട്ടത്തുള്ളൂ, ഈ സ്റ്റേജിൽ അവരുടെ എവിഡൻസസ് ഒക്കെ ലിമിറ്റഡ് ആയിരിക്കും. പക്ഷെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയി പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടാതെ അവർക്ക് പൂർണ്ണമായ എവിഡൻസ് എടുക്കാൻ സാധിക്കില്ല. ആ എവിഡൻസസ് അവർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കാര്യമായ ഒരു വളരെ ലാൻഡ്മാർക്ക് ആയിട്ടുള്ള ഒരു ഇഷ്യൂ, ഒരു ജഡ്ജ്മെന്റ് ആയിട്ട് ഇത് നിയമം ഒരു പ്രോസിക്യൂഷൻ ആയിട്ട് ഇത് മാറും. ഇത് വളരെ നിർബന്ധമാണ്. കാരണം ഇത്തരത്തിൽ എന്താ പറഞ്ഞ ഒരു ഇല്ലീഗാലിറ്റി കമ്മിറ്റി എന്നതിന് പലതരത്തിലുള്ള നിയമ വിരുദ്ധത നടത്തും. പക്ഷെ ഒരു രാജ്യത്തിന്റെ സുരക്ഷ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ഇല്ലീഗാലിറ്റിയാണ് കമ്മിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതിന് അവരുടെ പക്ഷം പറയാൻ അവകാശമുണ്ട്. അവരതിനെ ജീവിതത്തില്ല എന്ന് അവർക്ക് സ്ഥാപിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അങ്ങനെ ഒരു അറിവ് അവരുടെ അറിവുകൊണ്ടല്ല ചെയ്തതെന്ന് ഇതിന് ഓരോ പ്രതിക്കും പറയാം. അത് അവർ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പെറ്റീഷൻ്റെ അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ മൊഴികളിലൊക്കെ അത് പറയും. അപ്പോൾ എന്താ പറയുക, വൈറ്റ് പറയുമ്പോൾ അവർ അറിഞ്ഞില്ല കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവർക്ക് പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ അവർ പറഞ്ഞ് ശരിയോ തെറ്റോ എന്ന് ഇപ്പോൾ തീരുമാനിക്കാൻ പറ്റില്ല. എങ്ങനെ ഇരുന്നാലും ശരി, ഇത് സംഭവിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ഇവിടെ ഇത് ഇവിടെ സ്വർണം കടത്തുന്നു എന്നത് മറ്റ് കടത്തുകളുമായി ബന്ധപ്പെടുത്തുന്നതല്ല. ഇത് വളരെ സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ട വിഷയം തന്നെയാണെന്നാണ് അതിന്റെ അതിന്റെ പ്രോസിക്യൂഷനും ആ സ്വഭാവം ഉണ്ടാകും. അത് രാജ്യത്തിന്റെ സുരക്ഷയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ട്രയൽ ആയിരിക്കും എന്ന് നടക്കാൻ തോന്നുന്നു. നന്ദി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന്. ജോഷി, ഇനി അറിയേണ്ടത് എൻ ഐ എയുടെ അടുത്ത നീക്കം എന്തായിരിക്കും എന്നുള്ളതാണ്. അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇനി അടുത്ത നീക്കം എന്തായിരിക്കും എൻ ഐ എയുടെ? അതിനൊപ്പം തന്നെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ
ആ അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഈ സത്യവാങ്മൂലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഒരു അറസ്റ്റിലേക്ക് ഒരു ചോദ്യം ചെയ്യലിലേക്ക് ഒക്കെ നീങ്ങാവുന്ന സ്വാതന്ത്ര്യമുണ്ട്. അത്തരം എന്തെങ്കിലും സൂചനകൾ ഈ മണിക്കൂറിൽ കിട്ടുന്നുണ്ടോ? ശാലിനി, ഇപ്പോൾ എൻ ഐ എ ചെയ്യാൻ പോകുന്നത്, അവർ രാവിലെ 9 മണിക്കാണ് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യു എ പി എ ചുമത്തിയിട്ടുണ്ട്. യു എ പി എ നിയമത്തിലെ 16, 17, 18 വകുപ്പുകൾ അവർ ഇതിനകത്ത് ഈ നിയമത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് ഹൈക്കോടതിയിൽ തന്നെ അവർ പറഞ്ഞത്, യു എ പി എ നിയമം ചുമത്തിയ സ്ഥിതിക്ക് ഇത്തരത്തിലൊരു ജാമ്യ ഹർജി പരിഗണിക്കാൻ ഹൈക്കോടതിക്ക് അവകാശമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ഏതായാലും ഇന്ന് തന്നെ ഈ ഹർജികൾ ഈ എഫ് ഐ ആർ കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതിയിൽ ഇന്ന് സമർപ്പിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ചോദ്യം, ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്തത്തിന് സാധ്യതയുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അത് കസ്റ്റംസിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അവർ അത്തരത്തിലൊരു ഒരു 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 വിവരം കൈമാറിയത്, ഇത്തരം വിവരം കേന്ദ്ര സർക്കാർ അറിയിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കറിനെ കസ്റ്റംസ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് നാം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അത് പക്ഷേ ഏതെങ്കിലും കള്ളക്കടത്തുമായി നേരിട്ട് ബന്ധമുണ്ട് എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലല്ല, മറിച്ച് അത് സ്വപ്നയുമായുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പവും പരിചയവും മുതലാക്കിയാണ് എന്നാണ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ സ്വപ്ന സുരേഷിൻ്റെ കള്ളക്കടത്തിനായി ഇത്തരത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥ ബന്ധങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ, അവർ അറിഞ്ഞോ അറിയാതെയോ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അക്കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും അത്തരം ചോദ്യം ചെയ്യലുകളിലേക്കൊന്നും ഈ ആദ്യ ദിവസങ്ങളിൽ പോകും എന്ന് തോന്നുന്നില്ല. സ്വപ്ന സുരേഷിനെ അറസ്റ്റ് ചെയ്യാൻ നിയമപരമായി ഇപ്പോൾ അവർക്ക് യാതൊരു തടസ്സവുമില്ല, കാരണം ഈ ഹർജി ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചിട്ടില്ല, അറസ്റ്റ് പാടില്ല എന്ന് കോടതി പറഞ്ഞിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് തടസ്സമൊന്നുമില്ല. എന്തായാലും ചൊവ്വാഴ്ച ഹർജി പരിഗണിക്കുമ്പോൾ ഇത് മെയിൻറ്റെയിനബിൾ ആണോ, അതായത് ഹർജി ഫയൽ സ്വീകരിക്കേണ്ടതുണ്ടോ എന്ന് സംബന്ധിച്ചാവും കോടതി തീരുമാനമെടുക്കുക. ശരി ജോഷി, എന്തായാലും ഈ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ സ്വർണ്ണക്കടത്ത് ഇപ്പോഴും സംസ്ഥാനത്ത് നിർബാധം തുടരുകയാണ്. ആ വിവരങ്ങൾ ഷാജഹാൻ നൽകും, ഒപ്പം ഇക്കാര്യത്തിലുള്ള രാഷ്ട്രീയ വിശകലനം അജയ് ഘോഷും നൽകും. മടങ്ങിയെത്താം ചെറിയ ഇടവേളയ്ക്ക് ശേഷം. കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ 3 യാത്രക്കാരിൽ നിന്നായി 1.5 കോടി രൂപയുടെ സ്വർണം കസ്റ്റംസ് ഇന്റലിജൻസ് പിടികൂടി. ഷാജഹാൻ, എങ്ങനെയാണ് ഇവർ ഈ സ്വർണം കടത്തിക്കൊണ്ടുവന്നത്? ഇവരിൽ നിന്ന് എന്തൊക്കെ വിവരങ്ങളാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്? ശാലിനി, ഇവർ രണ്ടുപേരും 3 പേരാണ് ആകെ വന്നിരിക്കുന്നത്. 2 വിമാനങ്ങളിലായി, റാസൽ ഖൈമയിൽ നിന്ന് വന്ന ഇൻഡിഗോ സ്പൈസ് ജെറ്റിൻ്റെ വിമാനത്തിലും ഒപ്പം തന്നെ ഖത്തറിൽ നിന്ന് വന്ന ഇൻഡിഗോ വിമാനത്തിലുമായി 3 പേരാണ് സ്വർണം കടത്തിയിരിക്കുന്നത്. ജലീൽ എന്നയാൾ 2 കിലോ സ്വർണവും ജിഷാർ 500 ഗ്രാം സ്വർണം, മറ്റൊരു മുഹമ്മദ് റിയാസ് 800 ഗ്രാം സ്വർണം. ഇവർ മലപ്പുറത്തെ തേഞ്ഞിപ്പാലത്തെയും ഒപ്പം തന്നെ കോടഞ്ചേരി സ്വദേശി, കൊടുവള്ളി സ്വദേശി. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള എല്ലാ സ്വർണ്ണക്കടത്തിലും ഒരു കൊടുവള്ളി ലിങ്ക് ഉണ്ടാവാറുണ്ട്, ഇത്തവണയും ഉണ്ട്. അതായത് 300 ഗ്രാം സ്വർണമാണ് കടത്തിയിരിക്കുന്നത്. ഇതിൽ ഏതാണ്ട് 1.5 കോടി രൂപ വില വരുന്ന സ്വർണമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ ആർക്ക് വേണ്ടിയാണ് കടത്തിയതെന്ന് പറഞ്ഞിട്ടില്ല. ഏതായാലും ഇത് ഒരുപക്ഷെ കഴിഞ്ഞ ഈ വിമാനങ്ങൾ എത്താൻ തുടങ്ങിയതിന് ശേഷം, പ്രത്യേകിച്ച് വന്ദേഭാരത് ചാർട്ടേഡ് വിമാനങ്ങൾ എത്താൻ തുടങ്ങിയതിന് ശേഷം ഉള്ള ഏതാണ്ട് 27-ാമത്തെ കേസാണ് കേരളത്തിൽ ഈ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ തന്നെ കരിപ്പൂരിലെത്തുന്ന സ്വർണത്തിൽ ഏതാണ്ട് 6 കിലോയോളം സ്വർണം ഇതിനകം കരിപ്പൂരിൽ എത്തിക്കഴിഞ്ഞു, 6.5 കോടിയുടെ സ്വർണം ഇതിനകം കരിപ്പൂരിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ കേരളത്തിൽ ഈ കഴിഞ്ഞ കോവിഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള പ്രവാസികളെ എത്തിക്കാനുള്ള മുറവിളി ഉണ്ടായതിനു ശേഷം ഉണ്ടായ ചാർട്ടേഡ് വിമാനങ്ങളിലാണ് കൂടുതലും സ്വർണം കടത്തിയിട്ടുള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശരി ഷാജഹാൻ, എന്തായാലും മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. പലയിടത്തും ഇന്ന് സംഘർഷം, അത് യുദ്ധക്കളമായി കേരളം മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കോഴിക്കോട് യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തിയ ഗ്രനേഡ് പ്രയോഗത്തിൽ പി കെ ഫിറോസ് അടക്കം 15 പ്രവർത്തകർക്ക് പരിക്കേറ്റു. കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. യുവമോർച്ച ജില്ലാ ആസ്ഥാനങ്ങളിൽ നടത്തിയ മാർച്ചുകളും പോലീസുമായി ഉന്തിലും തള്ളിലും കലാശിച്ചു. കോഴിക്കോട് കളക്ടറേറ്റിലേക്കുള്ള യൂത്ത് ലീഗ് മാർച്ചിനു നേരെ പോലീസ് ലാത്തി വീശി, നിരവധി തവണ ഗ്രനേഡ് പ്രയോഗിച്ചു, കണ്ണീർവാതകവും ജലപീരങ്കിയും പ്രയോഗിച്ചു.
കോഴിക്കോട് യൂത്ത് ലീഗ് മാർച്ചിന് അനുമതി ഉണ്ടായിരുന്നില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഏകപക്ഷീയമായി പോലീസ് സമരക്കാരെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. സ്വാഭാവിക പ്രതികരണമല്ലേ നാട്ടിൽ നടക്കുന്നത്. യുവാക്കള് രംഗത്തിറങ്ങൂലേ, ഗൗരവമുള്ള പ്രശ്നമാണ് ഇത്, ഒന്നുകൊണ്ട് തീരൂല, ഇനിയുണ്ടാവും. കണ്ണൂർ പിണറായിയിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചും സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് ജലപീരങ്കിയും ഗ്രനേഡും പ്രയോഗിച്ചു. കോഴിക്കോട് യുവമോർച്ച നടത്തിയ മാർച്ചും സംഘർഷത്തിലാണ് എത്തിയത്. കൊല്ലത്തെ കെ എസ് യു നടത്തിയ പ്രതിഷേധവും തെരുവ് യുദ്ധത്തിലെത്തി. ആലപ്പുഴയിലും സമരക്കാരും പോലീസും തമ്മിൽ കടുത്ത സംഘർഷമുണ്ടായി. വിവിധ ജില്ലകളിൽ സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ഏഷ്യാനെറ്റ് ന്യൂസ്. അജയ്ഘോഷ്, മുഖ്യമന്ത്രിയുടെ രാജി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അന്വേഷണം. പ്രതിപക്ഷം ഉറച്ചു നിൽക്കുകയാണ്. സർക്കാർ ആകട്ടെ അതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ല എന്ന പ്രതിരോധം തീർത്തു തന്നെ മുന്നോട്ട് പോകാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? സർക്കാർ ഇങ്ങനെ ഇപ്പോഴത്തെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് ഇത്തരം വിഷയങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി? അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ അവർ ഔദ്യോഗിക പദവികൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? അവർ വ്യാജ ലെറ്ററപ്പാടും അതുപോലെ തന്നെ വിസിറ്റിംഗ് കാർഡും അടക്കം ഉണ്ടാക്കിക്കൊണ്ട് അവർ നടത്തിയ നീക്കങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം വേണമെന്നുള്ള ആവശ്യം എന്തായാലും ഉയരുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ഒരു അന്വേഷണം വേണ്ടെന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. ഇതിനിടയിലാണ് ഇന്നിപ്പോൾ കെ പി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി ചേർന്നത്. നേരത്തെ തന്നെ ഇവർ സമരംഗത്ത് ആയിരുന്നു, സി ബി ഐ അന്വേഷണമാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ പെട്ടെന്ന് എൻ ഐ എയുടെ അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതോടുകൂടി ഇനിയിപ്പോൾ എന്ത് വിഷയത്തിൽ സമരം ചെയ്യുമെന്നുള്ളൊരു ചിന്ത എന്തായാലും കെ പി സിയിൽ ഉണ്ടായി. തുടർന്നാണ് ഇന്നിപ്പോൾ അത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. സി ബി ഐ അന്വേഷണവും ഇതിൻ്റെ കൂടെ തന്നെ വേണം, ഒപ്പം റോയുടെ അന്വേഷണവും വേണമെന്ന് ആണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ യുവജന സംഘടനയാണ് രംഗത്ത് നിൽക്കുന്നതെങ്കിൽ വീണ്ടും കോൺഗ്രസ് പ്രവർത്തകർ കൂടി രംഗത്തേക്ക് വരും. തിങ്കളാഴ്ച യു ഡി എഫ് യോഗമുണ്ട്. യു ഡി എഫ് യോഗത്തിന് ശേഷം സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിനായിരിക്കും അവർ തീരുമാനമെടുക്കുക. ശരി അജയ് ഘോഷ്, ഈ പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം ഇന്ന് ഇതുവരെ.